എന്നെ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഇസ്മായിലാണ്. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിലാണ് സ്വദേശം. അതോടൊപ്പം തന്നെ ഇന്ന് ക്ഷീരകർഷക മേഖലയിൽ ഒരു അസംഘടിത മേഖലയായിരുന്ന ഈ ക്ഷീരകർഷക മേഖലയെ സംഘടിപ്പിക്കാൻ വേണ്ടി മലബാർ ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന 2018 രൂപം കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ നിലവിലെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി മെമ്പറും കൂടെയാണ് ഞാൻ. പേര് ഇസ്മായിലാണ്. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ക്ഷീരമേഖലയിൽ സൊസൈറ്റിയിൽ മാത്രം പാൽ അളന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അനുവർത്തിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന 80% പാലും വീടുകളിൽ എത്തിക്കുകയും അതുപോലെ തന്നെ വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, തൈര്, മോര്, നെയ്യ്, അതുപോലെ തന്നെ പനീർ തുടങ്ങിയിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വിപണനം നടത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്രയും ഡെവലപ്പാക്കി എടുക്കാനും 2018 ക്ഷീരഗ്രാമം പദ്ധതിയിലൂടെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് വരുന്നത്. അന്ന് 5 പശുവിൻ്റെ സർക്കാർ സ്കീമാണ് എനിക്ക് കിട്ടിയത്. 1,76,000 സർക്കാർ എന്നതിന് സബ്സിഡി ആയിട്ട് തന്നത്. ഇന്നിപ്പോൾ ഏകദേശം 22ഓളം പശുക്കൾ നമ്മുടെ അടുത്തുണ്ട്. അത് കാണാൻ നമുക്ക് അതിൽ കൃഷ്ണഗിരിയിൽ നിന്നാണ് കൂടുതലും പശുക്കൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കൃഷ്ണഗിരിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും കടിഞ്ഞൂർ പശുക്കൾ നമുക്ക് കിട്ടും. കടിഞ്ഞൂർ പശുക്കൾ കിട്ടിയാൽ തന്നെ 5-6 പ്രസവം വരെ നമുക്ക് നിലനിർത്താൻ കഴിയും. അതുപോലെ കടിഞ്ഞൂരാകുമ്പോൾ കുറച്ചും കൂടി ആരോഗ്യപരമായിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ടു. അതാണ് ഇതിൽ ഞാൻ പ്രൊമോട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ സർക്കാർ സബ്സിഡികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊഴുത്തുണ്ടാക്കാൻ സബ്സിഡി ഉണ്ട്. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏകദേശം 1,30,000 ഈ തൊഴുത്തിന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തരിശുനിലത്തിൽ പുൽകൃഷി എടുക്കുന്നതിന് ഭാഗമായിട്ട് 90,000 97,000 2 ഏക്കർ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിൽ കാര്യമായിട്ട് സർക്കാർ സബ്സിഡികൾ വന്നിട്ടുള്ളത്. ഇതിവിടെ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ്. 2018 നമ്മൾ വാങ്ങിയ പശുവിൽ ഉണ്ടായ 2ാമത്തെ കുട്ടിയാണ്. 2021 ഇതിപ്പോൾ പ്രസവിച്ചു. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു. ഏകദേശം 15 ലിറ്റർ പാലിന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകത വെച്ചാൽ നമ്മുടെ നാട്ടിലുണ്ടായതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി കൂടും, അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് ബേസിൽ നമുക്കിതിന് ചിലവുണ്ടാവില്ല. ഇത് ഏത് വർഗത്തിൽപ്പെട്ട പശു? ഇത് HF ക്രോസ് ആണ്. നമ്മളെ കേരളി ബോർഡിൻ്റെ സമനാണ്. അതിൻ്റെ പ്രീമിയം സമനാണ് ഉള്ളത്. തെറ്റില്ലാത്ത ഒരു ഉൽപ്പാദനം തന്നെ. 2 വയസ്സ് പ്രായമായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ 5ഓളം പശുക്കുട്ടികൾ നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇത് 2018 ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇപ്പോൾ ഉണ്ടായ കുട്ടിയാണ്. HF ആണ്. ഇതിൻ്റെ HF 190 ആണ്. 2018 ഉണ്ടായതാണ്. 2 പ്രസവം കഴിഞ്ഞ് 3ാമത്തത് ചെനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 3 മാസത്തിലേറെ ചെനയുണ്ട്. ഇവിടെ ഏകദേശം എത്രത്തോളം പശുക്കളുണ്ട്? ഇവിടെ ഏകദേശം ഇപ്പോൾ 22 പശുക്കളുണ്ട്. ഒരു ബുള്ളുണ്ട്. അതുപോലെ തന്നെ 4 കിടാരികളുണ്ട്. കിടാരികളൊക്കെ തൊട്ടപ്പുറത്തെ പറമ്പിൽ മേയാൻ വിട്ടിരിക്കുകയാണ്. ഇവർക്ക് എന്താണ് ഫുഡ് നിങ്ങൾ കൊടുക്കലേ? ഫുഡ് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പുല്ലുണ്ട്. ആ പുല്ലിന് പുറമെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മക്കച്ചോളം കൊണ്ടുവരുന്നുണ്ട്. ഇത് അതേ സമയമാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഏകദേശം ഒരു മാസം വ്യത്യാസമുള്ളൂ. 2019. ഇതിപ്പോൾ 3ാമത് ചെനയാണ്. ജേഴ്സിയാണ്. ഇത് ആവറേജ് 15ൻ്റെ മേലേക്ക് ഫസ്റ്റ് ഡെലിവറി തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 17-18 ലിറ്റർ പാല് ഈ കഴിഞ്ഞ പ്രസവത്തിലുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള കുട്ടികളിൽ നമ്മൾ കൂടുതൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചികിത്സയുടെ എക്സ്പെൻസ് കുറയും. അതേപോലെ തന്നെ മറ്റ് ചിലവുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് അത് കുറച്ചും കൂടെ പാല് കുറഞ്ഞാൽ തന്നെ കുറച്ചും കൂടെ നമുക്ക് പോസിബിളാണ് ഇതിൻ്റെ മറ്റുള്ള രീതിയിൽ നോക്കുമ്പോൾ. ഇത് 2018 നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വന്ന പശുവാണ്. ഇതിപ്പോൾ 6 മാസം ചെനയിലാണ്. ഒരുപാട് വയസ്സുണ്ട്. എങ്കിലും പാലുൽപ്പാദനം ചിലപ്പോൾ 20 ലിറ്ററിന് മേലെ കഴിഞ്ഞു. 20 ലിറ്റർ കിട്ടുന്നുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ഇത് ജേഴ്സി. ഇത് നമ്മൾ 2018 കൊണ്ടുവരുമ്പോൾ കടിഞ്ഞൂലായിരുന്നു. ഇപ്പോൾ ഏകദേശം 5 പ്രസവം 2018 കൊണ്ടുവന്ന പ്രസവ സമയത്താണ് കൊണ്ടുവന്നത്. എന്നാൽ 5ാമത്തെ ചെനയാണ് ഉള്ളത്. 20ൻ്റെ മേലെ കണ്ട് പാലിടുക. വയറൊക്കെ ഇറങ്ങി തുടങ്ങി. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ പ്രസവം ഉണ്ടാകും. ഇത് 2019 ഡേറ്റ് ഓഫ് ബർത്ത്. ഇത് ഫസ്റ്റ് പ്രസവത്തിന് റെഡിയായി നിൽക്കുക. അകിടൊക്കെ ഇറങ്ങി. അതാണ് കടിഞ്ഞൂലാണ് നമ്മുടെ അടുത്തുണ്ടായതാണ്. നല്ല ഇത് നമ്മുടെ NDDBയുടെ സമനാണ്. അതിൻ്റെ റിസൾട്ട് ഇതിൻ്റെ ബോഡി അതിൻ്റെ ഇത് കാണാമല്ലോ. വെയിറ്റും ബോഡി സ്കോർ ഉണ്ട്. റിസൾട്ട് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഉണ്ടാകുന്ന പശുക്കുട്ടികളൊന്നും പുറത്തേക്ക് പോകാറില്ല.
ഒക്കെ ഇവിടെ തന്നെ വളർത്തി പ്രസവിപ്പിക്കുന്ന ഒരു രീതിയാണ്. നല്ല 15ന്റെ മേലേക്ക് പാല് കിട്ടണമെങ്കിൽ ഇവിടെ നിർത്തും, ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറം മാത്രമാണ് കൊടുക്കുന്നത്. സ്ഥാനത്ത് മുരുകുട്ടികളൊക്കെ ഉടനെ തന്നെ കൊടുത്തു പോയി. അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന വളമാണ്. വള സ്വാഭാവികമായിട്ട് മലയോര പ്രദേശമാണ്, ഇവിടെ ഒരുപാട് തെങ്ങ് കർഷകരുണ്ട്. അവർക്ക് വേണ്ടി അത് ഉണക്കി ചാക്കാക്കിയിട്ട് കൊടുക്കുന്ന രീതിയാണ് പോകുന്നത്. ഫുള്ള് നാട്ടിൽ തന്നെയാണ് വളമൊക്കെ വിറ്റ് പോകുന്നത്. ഇവിടുന്ന് 2022 മാർച്ച് പർച്ചേസ് ചെയ്തതാണ്. കടിഞ്ഞൂലാണ്. ഇതിപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത് ചെനയാണ്. അതുപോലെ ഇതാ ഈ പശുവും ചെനയാണ്. ഇത് കൃഷ്ണഗിരിയാണ് പശു. ഈ പശു കൃഷ്ണഗിരിയാണ്. ഇതൊക്കെ ഇപ്പോൾ ചെനയാണ്. 2019 മാർച്ചിൽ 2022 മാർച്ചിൽ കൊണ്ടുവന്നതാണ്. ഒക്കെ ചെനയാണിത്. ഈ സൈഡ് ഏകദേശം ഒരു 10ഓളം പശുക്കൾ ഈ പ്രാവശ്യം പർച്ചേസ് ചെയ്തതാണ്. ഫസ്റ്റ് ടൈം കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ് 2019. അന്ന് ഇത് കടിഞ്ഞൂരിലായിരുന്നു കൊണ്ടുവന്നത്. അന്ന് തന്നെ 18 ലിറ്റർ പാൽ കിട്ടിയിരുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ 22 ലിറ്റർ പാൽ കിട്ടി. ഇപ്പം ചെന്നൈയിലാണുള്ളത്. ഫസ്റ്റ് നമ്മുടെ ശങ്കരയിനല്ലാത്ത കുറച്ചും കൂടെ കൂടുതൽ HF ഉള്ള പശുവിനെ പരീക്ഷ പശുക്കളിൽ ഒന്നാണത്. ഇത് നല്ല റിസൾട്ട് ആയിരുന്നു അല്ലേ? നല്ല റിസൾട്ട്. അതിനുശേഷമാണ് ഇപ്പോൾ കൃഷ്ണഗിരിയിൽ നിന്ന് കൂടുതൽ പശുക്കളെ കൊണ്ടുവന്നത്. കാരണം നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ജേഴ്സി അതുപോലെ തന്നെ കൂടുതൽ ശങ്കരയിനം പശുക്കളെ കൊണ്ടുവന്നത്. ഇവർക്ക് ഇതിലേക്ക് മാറാതിരുന്നു. രോഗം പെട്ടെന്ന് കയറി വരും ഇങ്ങനത്തെ പശുക്കൾക്ക്. സ്വാഭാവികമായിട്ട് നമ്മുടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം 400ഓളം കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വരുന്നത്. അതിൻ്റെ സ്ട്രെസ് ഉണ്ടാവും. പിന്നെ പൊതുവെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ ഫസ്റ്റ് ആളുകളൊക്കെ എന്താ ചെയ്യുക, ഒന്നുകിൽ 9 മാസം ചെനയിൽ അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെയൊക്കെ കൊണ്ടുവരാം. സ്വാഭാവികമായിട്ട് അതിൻ്റെ സ്ട്രെസ് ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ശരീരത്തിൽ അടക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ വലിയ പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ 6 മാസം താഴെ ചെനുള്ള പശുക്കളെ പർച്ചേസ് ചെയ്യണം. കാരണം ഇത്രയും ദൂരം ട്രാവൽ ഉള്ളതുകൊണ്ട്. അതാണ് ശരിക്കും അസുഖം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ വന്ന് സെറ്റിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പ്രയാസങ്ങളില്ല. അപ്പോൾ ഇവരൊക്കെ ഇവിടെ മലയോരത്ത് മേഞ്ഞ് നടന്ന് തിന്ന് അപ്പോൾ ഒരു അരമണിക്കൂറിൽ ഇവരൊക്കെ പുറത്ത് വിടും. ഒക്കെ മേഞ്ഞ് നടന്ന് നിന്ന് വരുന്നതാണ്. അത്ര അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഇതില്ല. നമുക്ക് ഇവിടെ വന്ന് സെറ്റിലാവുന്നവരെയുള്ള പ്രയാസം ഉണ്ടാവുള്ളൂ. പിന്നെ രാവിലെ എപ്പോഴാണ് നിങ്ങൾ ഇവിടെ വരില്ലേ? പാലും കാര്യങ്ങളൊക്കെ റെഡി ആവും. പുലർച്ചെ 3:30 മണിക്ക് ഇവിടെ കറവ് സ്റ്റാർട്ടാവും. 6 മണിയാകുമ്പോഴേക്ക് പാല് പാക്ക് ചെയ്തിട്ട് വീടുകളിലേക്ക് പോകും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങി 5 മണിക്കുള്ളിൽ എല്ലാ വീടുകളിലും. ഏകദേശം എത്ര വീടുകൾ നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്? രാവിലെ ഏകദേശം 200ഓളം വീടുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ വൈകുന്നേരം 100ഓളം വീടുകൾ. ഫുള്ള് വീടുകളാണ് ചെയ്യുന്നത്? ഫുള്ള് വീടുകളാണ് ചെയ്യുന്നത്. വേറൊന്നും ഉണ്ടായില്ല. നമ്മളെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല പാല്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ പ്രദേശങ്ങൾ മുഴുവനും കൈയടക്കിയിട്ടുള്ളത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പാല് കൊണ്ട് എത്തിച്ചിട്ട് വിവിധ കേരളീയ നാമങ്ങളിൽ പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്ന ഏജൻസികളാണ് ഗ്രാമീണ മേഖല കൈയടക്കിയിട്ടുള്ളത്. മിൽമ ഇപ്പോഴും അനുവർത്തിച്ച് പോരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നഗരങ്ങളും നഗരപ്രാന്ത പ്രദേശങ്ങളാണ് മിൽമ പാല് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ പാലുകൾ എത്തിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച നല്ല പാല് നമ്മുടെ നാട്ടുകളും നമ്മുടെ ബന്ധുമിത്രാദികളും കഴിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഒരു ആശയം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്. ഈ പശു സാധാരണ ഒരു പശു വെറും 17,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തതാണ്. ഇത് നമ്മുടെ തൊട്ടടുത്ത പശു സലാം എന്ന് പറയും, പട്ടപ്പൊന്നേന്നാണ്. അവര് വലിയ സാമ്പത്തിക ക്രൈസിസായി പശുവിന് തിന്നാൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലെക്കുന്ന സമയത്ത് വെറും 17,000 രൂപയ്ക്ക്, അതായത് ലൈഫ് തിരിച്ചു കിട്ടുന്ന ഉറപ്പില്ലാത്തൊരു സിറ്റുവേഷനിൽ കൊണ്ടുവന്ന പശുവാണ്. അതിനുശേഷം ഇവിടെ 2 പ്രസവം പ്രസവിച്ചു. 20 ലിറ്ററിന്റെ മേലെ പാലുണ്ട്. നമ്മളെ നാടൻ പശുവാണത്. വലിയ പാലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഉള്ള പാലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫാറ്റ് ഉണ്ടാവും. ഒരു ഏകദേശം 77% ഫാറ്റ് ഇതിനുണ്ടാവും. ഈ ഫാറ്റ് കൂടിയ പാല് നിങ്ങൾ എന്താ ചെയ്യല്? അത് കൂടുതൽ എന്ത് ചെയ്യും പാല്? ഇല്ല, ഇത് ഒന്നിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ ഇതില് ഇപ്പോൾ HF ഉണ്ട്. HF 3.5 3.6 ഫാറ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ ശങ്കരയിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു 5 ആവറേജ് 4.5 to 5 വരും. അപ്പോൾ ഇവർക്ക് ജേഴ്സി അതുപോലെ ഈ പശുക്കളൊക്കെ വരുന്നത് ഒരു 6ന്റെ മേലെ വരും, ഒരു 7 വരെ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മുഴുവൻ പാലിനും ഒരു ആവറേജ് ഫാറ്റ് ഉണ്ടാവും. എല്ലാ ഉപഭോക്താക്കൾക്കും എന്തുണ്ടായും ഒരു ആവറേജ് ഫാറ്റുള്ള പാല് കൊടുക്കാൻ കഴിയും. അതാണ് ഇങ്ങനെ സൂപ്പർ നൈപ്പിലാണ്.
നമ്മൾ കണ്ടല്ലോ ഈ ഒരു 10ഓളം പശുക്കൾക്ക് ആകെ വെട്ടിയുള്ളൊരു 1/2 സെൻറ്റ് സ്ഥലത്തു നിന്നാണ് പുല്ല് വെട്ടിയിട്ടുള്ളത്. നല്ല ഹീല് കിട്ടും. അതാണ് ഈ പുല്ലിനുള്ള പ്രത്യേകത. പിന്നെ ഇത് ഏകദേശം പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3 വർഷത്തോളം എന്താ റീപ്ലാന്റിലേക്ക് പോകണ്ട. ശരിക്കും സ്ലറി കടിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മെയിൻ്റെനൻസ് ഒന്നും ഇതിന് 3 വർഷത്തിനായിട്ട് വരുന്നില്ല. ഇതിപ്പോൾ 2021 അത് 3ാമത്തെ വർഷമാണത്. ഇതിലിപ്പോൾ കഴിഞ്ഞ വർഷം ഒന്ന് വളമിട്ടിട്ട് മണ്ണിട്ടു എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ നടന്നിട്ടുള്ളൂ. കാരണം സ്വാഭാവികമായിട്ട് ഇതിന് സ്ലറിയാണ് കൂടുതലും അടിക്കുന്നത്. ആ സ്ലറി അടിക്കുന്നതുകൊണ്ട് തന്നെ വേറെ വളമ്പതിന് ആവശ്യമില്ല. യൂറിയ മറ്റൊന്നും. എത്രത്തോളം സ്ഥലത്തുണ്ട് പുല്ല്? ഇത് 2.5 ഏക്കർ. 2.5 ഏക്കർ സ്ഥലത്ത് പുല്ലാണ്. അല്ല ഈ പശു ഫാം അല്ല വേറെ എന്തെങ്കിലും ഫാം ഉണ്ടോ ഇതിന്റെ കൂടെ? ആടുണ്ട് അല്ലേ? എത്രത്തോളം ആടുകളുണ്ട്? 22ഓളം ആടുകളുണ്ട്. 22 ആടുകളുണ്ട്. ഇത് നമ്മളെ തൊഴുത്ത് കഴുകുന്ന വെള്ളം, അതുപോലെ തന്നെ പശുവിൻ്റെ മൂത്രം, ഇതൊക്കെ വരുന്ന സംഭരിക്കുന്ന ഏകദേശം 10,000 ലിറ്ററോളം വെള്ളം സംഭരിക്കാനുള്ള ഈ ടാങ്കാണ്. ഈ ടാങ്കിൽ നിന്ന് നമ്മൾ ഈ സ്ലറി പമ്പ് വഴിയാണ് നമ്മുടെ തീറ്റപ്പുല്ലിലേക്ക് ഈ സ്ലറി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്മെല്ലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഡെയിലി അന്നാമത്തെ സ്ലറി അടിച്ചു പോകും. പിന്നെ മാത്രമല്ല നമ്മളെ പുൽകൃഷിക്ക് വേണ്ടി നമ്മൾ വേറെ വളം കണ്ടെത്തേണ്ടതായിട്ടും വേറെ ലേബർ എക്സ്പെൻസ് നമുക്ക് വരില്ല. അതാണ് ഇതിൻ്റെ ഒരു സുഖമുള്ളത്. ഈ ക്ഷീര കർഷകർ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കടന്നു പോകുന്നത്. അതെന്താണ് കാരണം? എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ലാഭമല്ല. അതിന് മെയിൻ കാരണം എന്താണ്? സർക്കാരിൻ്റെ തല തിരിഞ്ഞിട്ടുള്ള ബ്രീഡിംഗ് പോളിസി, അതുപോലെ തന്നെ നമ്മുടെ സെമൻ ഹാൻഡ്ലിംഗ് പ്രോട്ടോകോൾ. അതായത് നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ വന്ന കാലഘട്ടത്തിൽ തന്നെ ഈ സെമൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടൊരു പ്രോട്ടോകോൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ലംഘനം നമ്മുടെ നാട്ടിൽ ഇന്ന് സെമൻ ഹാൻഡ്ലിങ് കൃത്യമായിട്ട് ചെയ്യുന്ന ആരുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ആ സെമന് ഇൻസെമിനേഷൻ ചെയ്യുമ്പോൾ അത് ചെന പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വന്ധ്യതയാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിന് പ്രധാന കാരണങ്ങൾ നമ്മുടെ സർക്കാർ തലത്തിലുള്ള വെറ്ററിനറി ഡോക്ടർമാരുടെ ഈ ഒരു മനോഭാവമാണ്. വളരെ അലസതയോടുകൂടി ഒരു സീരിയസോട് കൂടി ഇതിനെ കാണാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ സമനൊക്കെ എങ്ങനെ ചെയ്യുന്ന ഹാൻഡിലിങ്ങിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും സമൻ ക്രയോഗ്യാനിൽ പുറത്തെടുത്ത് കഴിഞ്ഞാൽ 1.5 മിനിറ്റിനുള്ളത് ഇൻസിനേറ്റ് ചെയ്യണം. ഇവിടെ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് സമൻ പുറത്തെടുത്ത് കുപ്പിയിൽ വെള്ളം നിറച്ച് അതിലിട്ട് കൊണ്ടുവരുന്ന പ്രവണത ഉണ്ട്. അത് 1/2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ചില ഫോർവേഡ് മൂവ്മെൻറ്റ് നഷ്ടപ്പെടും. ഈ സെമൻ്റെ ഫോർവേഡ് മൂവ്മെൻറ്റ് നഷ്ടപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക, എവിടെയാണോ ഇൻസിനേറ്റ് ചെയ്ത് അവിടെ നിർത്തും. അപ്പോൾ ഇത് ഫോർവേഡ് മൂവ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഗർഭാശയത്തിൽ പോയിട്ട് അത് സംഗമിക്കാനും അതോടൊപ്പം തന്നെ ചെന പിടിക്കാനുള്ള സാധ്യത ഇല്ലാതാവും. അപ്പോൾ ഇത് ക്രയാക്കാനോട് കൂടി പഴയ കാലഘട്ടത്തിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സൈക്കിളിലൊക്കെ ക്രയാക്കാൻ കൊണ്ടുവന്നിട്ട് ഇൻസെമിനേറ്റ് ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് 3 കുത്തിവെപ്പിൽ 1 കുത്തിവെപ്പാണ് ചെന, 3-1 ചെന പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് 10-1 ചെന പിടിക്കുന്ന തോത്. അപ്പോൾ കൃത്യമായിട്ട് സെമൻ ഹാൻഡ്ലിങ് കൃത്യമായി നടപ്പാക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രോട്ടോകോൾ അനുസരിച്ച് നടപ്പാക്കിയാൽ ഈ വന്ധ്യത പരിഹരിക്കാൻ കഴിയും. വന്ധ്യത പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഫാം ലാഭത്തിൽ കൊണ്ടുപോകാൻ കഴിയും. കാരണം ഒരു മതിചക്ര ടു അടുത്ത മതിചക്രത്തിൻ്റെ ഇടയിൽ 20 ദിവസമാണ്. ഈ 20 ദിവസത്തിൽ ഒരു പശുവിനെ വളർത്തുമ്പോൾ അതിൻ്റെ ബോഡി മെയിൻ്റനൻസിനുള്ള ഫീഡ്, അതുപോലെ തന്നെ പുല്ല് എല്ലാം കൂടെ ഏകദേശം കർഷകർക്ക് 4,000 രൂപയാണ് നഷ്ടം വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് വർഷത്തിലൊരു പ്രസവം എന്നുള്ള നിലക്ക് നടക്കുകയാണെങ്കിൽ, ഈ ഒരു കാലതാമസം ഇല്ലാതാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പശു ഇനത്തിൽ തന്നെ ഇപ്പോൾ ഈ വന്ധ്യത കാരണം വരുന്ന 14,000 രൂപ നഷ്ടം നടത്താൻ കഴിയും.